നക്ഷത്രങ്ങളുടെയും ദീപാലങ്കാരങ്ങളുടെയും പ്രകാശത്തിൽ വിപണികളും തെരുവുകളും ക്രിസ്മസ് വർണ്ണങ്ങളിൽ തിളങ്ങുമ്പോൾ സംഗീതത്തിന്റെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെ മുഴങ്ങുന്ന കാറൽ ഗാനങ്ങൾ ആഘോഷ ദിനങ്ങളെ ഭക്തിസാന്ദ്രമാക്കി. കാണാം മുംബൈയിലെ ക്രിസ്മസ് പ്രത്യേക പരിപാടി. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് EV Group, built on dedication, trusted for generations. Because your home isn't just real estate, it's your family's future. EV Group. In association with SJ Developers, your exclusive retreat homes. Supported by Professional Courier, the professional careers. Reach us to reach them. National Builders and Royal Wealth. ആഘോഷങ്ങളുടെ ഉത്സവങ്ങളുടെ നഗരമാണ് മുംബൈ. അതിലേറ്റവും മനോഹരമായ, മനസ്സിന് സന്തോഷവും ആവേശവും ഒരുപോലെ പകരുന്ന ഒന്ന് തീർച്ചയായും ക്രിസ്തുമസ് ആഘോഷങ്ങളും പുതുവത്സരത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളുമാണ്. മഹാനഗരത്തെ മുഴുവൻ ഒരു കുടുംബമാക്കി മാറ്റുന്ന ആഘോഷമാണ് ക്രിസ്തുമസ് ആഘോഷങ്ങൾ. നവി മുംബൈയിലെ വാശിയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് പോൾസ് മാർത്തോമ സിറിയൻ ചർച്ചിന്റെ പവിത്രമായ അങ്കണത്തിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്. അവരുടെ ആഘോഷ പരിപാടികളിലേക്ക്, അവരുടെ ആഘോഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സെന്റ് പോൾസ് മാർത്തോമ സിറിയൻ ചർച്ചിന്റെ വികാരി റെവറൻഡ് ജോർജ് ജോൺ അദ്ദേഹത്തിന്റെ ക്രിസ്തുമസ് സന്ദേശം നമ്മളുമായി പങ്കുവെക്കുകയാണ്. വാശി സെയിന്റ് പോൾസ് മാർത്തോമ ഇടവക ഗായക സംഘവും ഈ ക്രിസ്മസിനെ പുൽകി ഉണർത്തുവാൻ തക്കവണ്ണം ഗാനങ്ങളിലൂടെ പരിശീലനം നേടിക്കഴിഞ്ഞു. ഈ ഗാനങ്ങളിലൂടെ ലഭ്യമാകുന്ന ക്രിസ്മസ് സന്ദേശം പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിനെ കാണുന്നതിനും വിദ്വാൻമാർ കണ്ടുവണങ്ങിയ യേശുവിനെ മനസ്സോടെ വണങ്ങുന്നതിനും ആട്ടിടയർ താല്പര്യത്തോടെ നോക്കിക്കാണുവാൻ കൊതിച്ച പുണ്യശിശുവിനെ ദർശന വിസ്മയത്തോടെ നോക്കുവാനും ഇടയായിത്തീരുന്ന അനുഭവമാണ് ക്രിസ്മസിൻ്റെ 2025. അസമാധാനത്തിൻ്റെയും അരക്ഷിതാവസ്ഥയുടെയും യുദ്ധങ്ങളുടെയും നടുവിൽ എങ്ങനെയാണ് ഒരു ക്രിസ്മസ് ആഘോഷിക്കുക എന്നത് നിശ്ചയത്തോടുകൂടെ പറയുവാൻ സാധ്യമല്ല. എങ്കിലും സമാധാന പ്രഭുവായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എല്ലാ ബന്ധനങ്ങളെയും, എല്ലാ അരക്ഷിതാവസ്ഥയും, എല്ലാ അസന്തുലിതാവസ്ഥയും നീക്കുന്നതാണ് എന്നുള്ള സന്ദേശം ഈ ഗായക സംഘം ഗാനങ്ങളിലൂടെ ലോകത്തിന് കൈമാറുകയാണ്. മുംബൈയുടെ പ്രദേശമായ സെൻറ്റ് പോൾസ് മാർത്തോമ സിറിയൻ ചർച്ചിൻ്റെ ഗായക സംഘം 4 മാസമായി പാട്ടുകൾ പ്രാക്ടീസ് ചെയ്യുകയും ലോക ജനതയുടെ മുമ്പിൽ കർത്താവിനെ വാഴ്ത്തിപ്പാടുന്ന ഈ ഗായക സംഘത്തെ അനുമോദിക്കുന്നു.
ഗായക സംഘം ആലപിച്ച ബേത്ലഹേമിലെ ഒരു കുഞ്ഞു പൈതൽ എന്ന ഗാനം എനിക്ക് സംഗീതം ചെയ്യുവാൻ ദൈവം ഇടയാക്കി. ഗായക സംഘം ഇത് ആലപിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. മാത്രമല്ല, ഗായക സംഘത്തിൻ്റെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. തുറന്ന പുൽക്കൂടും വിദ്വാൻമാർ വന്ന് വണങ്ങി കാഴ്ചകൾ അർപ്പിക്കുന്നതും പൊന്നും മൂരും കുന്തിരിക്കവും അവർ നൽകുന്നതും മാത്രമല്ല, മിഴിവേകി കണ്ണു തുറന്ന് ലോകത്തെ കണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ചിരി നൽകുവാനിടയായിത്തീരുന്ന പുണ്യശിശുവിൻ്റെ അനുഗ്രഹീതമായ വദനവും ഈ ക്രിസ്മസിന് ഏറെ മിഴിവേകുകയാണ്. ഈ ക്രിസ്മസിൽ പാടുന്ന ഒരു വലിയ അനുഭവം തന്നെയാണ്. ഈ പാട്ടുകളൊക്കെയും കേൾക്കുമ്പോൾ മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇത് കേൾക്കുന്നവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വെൽക്കം ബാക്ക്. നമ്മൾ അടുത്ത കരോൾ ഗാനത്തിലേക്ക് പോവുകയാണ്. മനോഹരമായൊരു മലയാളം കരോൾ ഗാനത്തിന് ശേഷം ഇനി ഇവർ ആലപിക്കുന്നത് ഒരു ഹിന്ദി കരോൾ ഗാനമാണ്. രാത് കി ഖാമോശി മേ സോയാ ഥാ സാരേ ജമാന, മിസിഹ ആയ ലേക്കർ കെ ഖുഷി കാ ഖസാന. കാലം മുഴുവൻ മിഴിപൊട്ടിയുറങ്ങുന്ന നിശബ്ദമായൊരു രാത്രിയിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നിധിയുമായി മിശിഹ എത്തുന്നു, മിശിഹ പിറക്കുന്നു. ഒരു ഗായക സംഘത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് സമയം ഏറെ സന്തോഷം നൽകുന്ന ഒരു സമയമാണ്. ക്രിസ്മസ് ഗാനങ്ങൾ പരിശീലിക്കാനായി കുറേ നാളുകൾക്ക് മുമ്പേ പ്രിപ്പറേഷൻസ് ഒക്കെ ആരംഭിക്കുന്നു. ക്രിസ്മസിൻ്റെ സന്തോഷവും ക്രിസ്മസിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാവരിലും ഉണ്ട്.
മാഗ്നിഫിക്കറ്റ് ഡോമിനം, കർത്താവിനെ പുകഴ്ത്തുക. 2025 സെൻറ്റ് പോൾസ് മാർത്തോമ ചർച്ച് ഗായക സംഘത്തിൻ്റെ കരോളിൻ്റെ തീം എന്ന് പറയുന്നത് ഇതാണ്. മുംബൈയിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ആഘോഷങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. സ്റ്റേ വിത്ത് us. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് EV Group, built on dedication, trusted for generations. Let's have a tour of how we plan to transform Navi Mumbai into an international city with amazing world-class amenities, excellent connectivity, and the highest quality of life. Because your home isn't just real estate, it's your family's future. EV Group, built on dedication, trusted for generations. അംശുമിയുടെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്ത ശനിയാഴ്ച 4:30 കൈരളി ന്യൂസിൽ.